എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സാംസങ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ PCB ആണ്. ഇത് 13 സ്വിച്ച് വരുന്ന ടൈപ്പ് PCB ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഓണാവും, സ്വിച്ചുകളെല്ലാം വർക്ക് ചെയ്യും. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എന്താണ്, ഇല്ലറ്റ് ഓണായി വെള്ളം എടുത്ത് വാഷ് ചെയ്യണം. പക്ഷേ ഇത് അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ബട്ടൻ്റെ സൗണ്ട് കേൾക്കും, പക്ഷേ ഫങ്ഷനിങ് ഒന്നും വർക്ക് ചെയ്യത്തില്ല. അതായത് ഇല്ലറ്റ് എടുക്കത്തില്ല, മോട്ടോർ ഇറങ്ങത്തില്ല. അതേ സെയിം തന്നെ നമ്മൾ സ്പിന്നിലിട്ട് കഴിഞ്ഞാലും സ്പിന്നിലിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇത് അതേ സെയിം ആയിരിക്കും. സ്പിന്ന് മോട്ടോർ കറങ്ങുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. സ്റ്റാർട്ടിൻ്റെ ആ ഒരു ബട്ടൺ പ്രസ് ആവുന്നതിൻ്റെ സൗണ്ട് മാത്രം കേൾക്കാം. ഈ ഒരു PCBയുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നതെന്ന് നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്കിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യം ഇതിൽ കണക്ഷൻ കൊടുക്കാം. ഞാൻ ഇവിടെ വയറിംഗ് കിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഇതിൻ്റെ പവർ സപ്ലൈ വരുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സപ്ലൈ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതിൽ ഇവിടെയാണ് പവർ കൊടുക്കുന്നത്. അപ്പോൾ പവർ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന്. ഞാനിപ്പോൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു LED ചെറുതായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കത്തി നിൽക്കണം. പക്ഷേ ഈ LED കത്തുന്നില്ല. ഓക്കെ, ഇവിടെ ഇത് പവർ സ്വിച്ച് ഓൺ ആകുമ്പോഴത്തേക്കും എല്ലാ ലൈറ്റും കത്തി നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ വാഷ് സെലക്ട്. ഓക്കെ, അതെല്ലാം സെലക്ട് ആവുന്നുണ്ട്. ഇതെല്ലാം സെലക്ട് ആവുന്നുണ്ട്. ഈ സെൻറ്ററിലെത്തേക്ക് നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണം, സ്റ്റാർട്ടായിട്ട് ബ്ലിങ്ക് ചെയ്യണം. പക്ഷേ ഇത് അങ്ങനെ ഒന്നും ഇല്ല, സ്റ്റാർട്ടാവുന്നില്ല. ഇത് സ്റ്റാർട്ടായാൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ബോർഡിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ്. ഈ ടൈപ്പ് ബോർഡുകളിൽ 13 ബട്ടൺ വരുന്ന ഈ ഒരു ടൈപ്പ് ബോർഡിൽ ഒരു കോമൺ ഇഷ്യൂ ആണ്. ഈ ഒരു ഇഷ്യൂ വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീറോ ക്രോസിംഗ് വോൾട്ടേജ് നമുക്ക് ഇവിടെ പ്രോസസ്സറിന് കിട്ടുന്നില്ല. അപ്പോൾ ആ കണക്ഷനാണ് ഇതിനകത്ത് ചെക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ സീറോ ക്രോസിംഗ് സിഗ്നൽ ഈ ഒരു പ്രോസസ്സറിന് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബോർഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു PCBയുടെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ ഈ PCBയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ സീറോ ക്രോസിംഗ് സെക്ഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കട്ട് ചെയ്തിട്ട് ഈ ഒരു സെക്ഷൻ മുഴുവനായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ എന്തെങ്കിലും ആ ലൈനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിൻ്റെ ഒപ്റ്റോ കപ്ലറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ ഇപ്പോൾ ഓൾറെഡി നേരത്തെ ഇവിടെ വേറെ എന്തിനോ വേണ്ടിയിട്ട് ഈ ഒരു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇളക്കിയിട്ട് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. സീറോ ക്രോസിംഗ് സെക്ഷന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. ഈ ഗ്ലൂ അടിച്ചിരിക്കുന്നതെല്ലാം സീറോ ക്രോസിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒപ്റ്റിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് എന്താണ് ഇതിന് ഇഷ്യൂ ഉണ്ടായതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ തിരിച്ച് ഇഷ്യൂ ഉണ്ടാവാൻ കാരണം ഈ ഗ്ലൂ അടിച്ചിരിക്കുന്ന സൈഡാണ്. ഇത് നമുക്കൊന്ന് അത് ഇളക്കി തരാം. ഇത് ഇളക്കി ഇവിടെ കത്തി പിടിച്ചിരിക്കുന്നുണ്ടോ, അതായത് ഇവിടെ ആർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ആർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ക്ലിയർ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രശ്നം ഇപ്പോൾ ഇവിടെ രണ്ടാമതും വന്നിരിക്കുന്നത്. ഈ ആർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് നമ്മുടെ ഈ ഒരു റിലേ, അതായത് കോമൺ റിലേ വർക്ക് ചെയ്യുന്ന വോൾട്ടേജ് പോകുന്നത്. അപ്പോൾ ഈ കോമൺ റിലേ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സീറോ ക്രോസിങ്ങിൽ ആ വോൾട്ടേജ് വരത്തുള്ളൂ. അപ്പോൾ ഈ നമ്മുടെ ഫേസ് ലൈൻ വന്ന് നേരെ ഈ റിലേയുടെ ഒരു സൈഡിൽ വരും.
അത് ഓണാകുമ്പോഴത്തേക്ക് നേരെ ഈ ഒരു ലൈന് കോമൺ ലൈനായിട്ട് വരും. ഈ കോമൺ ലൈനിൽ റിലേ ഓണാകുമ്പോഴത്തേക്കും ഈ ഒരു വോൾട്ടേജ് നമ്മുടെ സീറോ ക്രോസിങ്ങിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ റിലേ ഓണാവാത്തതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. അപ്പോൾ സീറോ ക്രോസിങ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട. സാധാരണ സീറോ ക്രോസിങ് കംപ്ലയിൻ്റ് ആകുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. ഇപ്പോൾ സീറോ ക്രോസിങ് കംപ്ലയിൻ്റ് എന്ന് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിലേ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ ഈ കണക്ഷൻ, ഇപ്പോൾ ഈ കത്തിപ്പോയടുത്തു നിന്നുള്ള കണക്ഷൻ, അത് നേരെ ഒരു വയറിട്ട് നമുക്ക് ഇവിടുത്തെ റിലേയിൽ പിടിച്ചു കൊടുക്കാം. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ആ റിലേ വരുന്നത്. റിലേയുടെ കണക്ഷൻ ഇവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു ട്രാക്ക് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ വന്ന് ഈ ഒരു സെക്ഷൻ വഴി കറങ്ങി ഇതുവഴി ഇവിടെ ഈ ഒരു റിലേയിലെത്തും. ഈ ഒരു റിലേയിൽ ഈ ഒരു സൈഡിൽ ആർക്ക് ചെയ്തിട്ട് ആ ട്രാക്ക് കത്തിപ്പോയതായിരുന്നു ഈ ഒരു പ്രശ്നത്തിന് കാരണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വയറിട്ട് നേരെ കണക്ഷൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നേരത്തെ നമ്മൾ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ ഈ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സൗണ്ട് മാത്രമേ കേൾക്കൂ, വേറെ ഒന്നും ഇവിടെ ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ എറർ ഷോ ചെയ്യണം, ഇവിടെ ബ്ലിങ്കിങ് ചെയ്യണം. ബ്ലിങ്കിങ് ചെയ്തില്ലെങ്കിലും ഇവിടെ ഡോർ സ്വിച്ചിൻ്റെ എറർ ഷോ വരണം. അപ്പോൾ ഞാനിപ്പോൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 49 കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ടായി. നേരത്തെ ഇത് സ്റ്റാർട്ടാവില്ലായിരുന്നു. നേരത്തെ നമുക്കിവിടെ നിൽക്കുമ്പോൾ വെറും ഇതേ കണക്കുള്ള സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇനി ഈ റിലേ ഓക്കെ ആണ് എന്നിട്ടും നമുക്ക് ഇതേ സെയിം പ്രോബ്ലം വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ സീറോ ക്രോസ് വോൾട്ടേജ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ആ സർക്യൂട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ആ സർക്യൂട്ടിലെ പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ റിലേ വർക്ക് ചെയ്തില്ലെങ്കിലും ഇത് സ്റ്റാർട്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.